till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever try. Hi, My Way of Cooking ന്റെ പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മള് കൊറോണ കാലത്തെല്ലാം നമുക്ക് ഹെൽത്തിന് തൊണ്ടക്കെല്ലാം നല്ലൊരു ഒരു സുഖമുള്ള ഒരു ഡിഷുമായിട്ടാണ്. എന്താണെന്ന് പറഞ്ഞാൽ രസം. നമ്മളെ കേരളത്തിൻ്റെ തനിമയായിട്ടുള്ള രസത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഇതിൽ ഉണ്ടാക്കിയാണ്. പുറത്തൊന്നും രസപ്പൊടിയൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയ പൊടികളെല്ലാം ചേർത്ത് അതിസ്വാദിഷ്ടമായ രസത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നത്. എൻ്റെ അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കറിയാണ്. രസം ഉണ്ടായാൽ അച്ഛന് വേറെ കറികളൊന്നും വേണ്ട. എൻ്റെ അമ്മ എപ്പോൾ ഉണ്ടാക്കി കൊടുക്കും അച്ഛന് രസം. നമ്മൾ പണ്ടേ ചെറുതിലേ ആ രസം കൂട്ടിയിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ടുള്ള അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ എൻ്റെ മക്കൾക്കും ഭർത്താവിനും ആ രസം എപ്പോൾ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. ആ രസത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. എൻ്റെ വീഡിയോ എല്ലാവരും കാണുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കിക്കോ. ഈ രസം എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. ബാച്ചിലേഴ്സിനും സിംഗിളായിട്ടുള്ളയും ഫാമിലി എല്ലാവർക്കും ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പം നമ്മൾ ഇന്ന് ചട്ടിയിലാണ് രസം ഉണ്ടാക്കുന്നത്. ചട്ടിയിൽ ആക്കുന്ന ഏറ്റവും നല്ലത് ടേസ്റ്റും എന്താണെന്ന് പറഞ്ഞാൽ പുളിയുള്ള സാധനമല്ലേ, അത് സ്റ്റീലിൻ്റെയും ഇതിലെല്ലാം ആക്കുന്നതിൽ നല്ലത് നമ്മൾ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഞാൻ ഒരു നാരങ്ങയെക്കാളും വലിയ വലിപ്പത്തിൽ പുളി പുതിർത്തിയതാണ്. ചൂടുവെള്ളത്തിൽ പുതിർത്തി വെച്ചാൽ അത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഞാനൊന്നും ആക്കുന്നില്ലേ, എല്ലാം വയ്യ മിക്സിങ് ചെയ്യാം. ഇതിലെ പരിപ്പിൻ്റെ വെള്ളമാണ്, പരിപ്പ് വേവിച്ച വെള്ളമാണ്. ഇത് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഇത് ചേർത്തിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കിയിനി, അതുകൊണ്ട് ഞാൻ ഇത് പറയുന്നത്. ഇല്ലാത്തവർ ചേർക്കണ്ട കേട്ടോ. പരിപ്പ് വേവിച്ച വെള്ളമാണ് ഇത്. 1 ടേബിൾ സ്പൂൺ ഉപ്പ് പോരെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതാണ്. ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്. വെളുത്തുള്ളി ഒരു വലിയ ബോൾ പോലത്തെ ഇത് അല്ലിയെടുത്ത് ചതച്ചെടുത്തതാണ്. ചതച്ചെടുത്താലാണ് നല്ലത്. പിന്നെ ഒരു വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളിയും ചേർക്കുന്നത് നല്ലതാണ്, നല്ലൊരു ടേസ്റ്റാണ്. ഒരു 2 മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത്. നമുക്ക് പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ, ഇത് ഞാൻ ഇവിടെ തന്നെ പൊടിച്ച് വെച്ചതാണ്. 1/2 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം നമുക്ക് വേണ്ടത്. ആദ്യം നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാമല്ലോ എല്ലാം കൂടി. ഈ മിക്സിങ്ങിലാണ് നമ്മളെ പുളിയും എല്ലാം ഇതിലേക്ക് നല്ലോണം ചേരുന്നത്. നമ്മളെ വീട്ടിൽ രസം ഭയങ്കര ഇഷ്ടം എല്ലാവർക്കും. രസം അതേ അമ്മ ഉണ്ടാക്കുന്നതാണ് രസം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അമ്മ പരിപ്പിൻ്റെ വെള്ളമൊന്നും ചേർക്കില്ല. ഞാൻ പരിപ്പിൻ്റെ വെള്ളം ഒരു ദിവസം ചേർത്ത് ഉണ്ടാക്കിയപ്പോൾ അതിലും നല്ല ടേസ്റ്റായി. അതുകൊണ്ടാണ് ഞാൻ പരിപ്പിൻ്റെ വെള്ളം ചേർത്തത്. പരിപ്പ് ഇല്ലെങ്കിൽ സാരമില്ല, സാധാരണ തന്നെ ആക്കിയാൽ മതി, വെറുങ്ങനെ തന്നെ. നല്ല ടേസ്റ്റ് ആയിരിക്കും രസം. ഇപ്പം കണ്ട നല്ല ചേർന്ന് നമുക്കിതിലേക്ക് നിറച്ചും വെള്ളം ഒഴിച്ചു കൊടുക്കും. പൊടികളും പിന്നെ ഇഞ്ചി പച്ചമുളകും എല്ലാം ഇതിലേക്ക് ചേർന്നല്ല, ഉള്ളിയും തക്കാളിയും ഇതിലേക്ക് നിറച്ചും വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ചട്ടിയിൽ ഏകദേശം 3/4 ഭാഗം ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ലോണം കുറേ വെന്ത് വരണമല്ലോ. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ച് കത്തിക്കാം. അപ്പം നമ്മൾ അടുപ്പ് കത്തിക്കാം. ചട്ടി ഈ രസം എടുത്തിട്ട് ഇതേപോലെ വെച്ച് നല്ലോണം ഇനി പതച്ച് വരട്ടെ. മൂടി വെച്ചിട്ട് കത്തിക്കും. ഇടയ്ക്കിടയ്ക്ക് നോക്കണം, തിളച്ച് മറിഞ്ഞു പോകും. എപ്പോൾ രസത്തിൻ്റെ അടുത്ത് നിന്ന് ഒരു 5 മിനിറ്റ് കൂടുമ്പോൾ നോക്കണം, അല്ലെങ്കിൽ ഇത് തിളച്ച് മറിഞ്ഞു പോകും കേട്ടോ. ഇടയ്ക്ക് തുറന്ന് നോക്കണേ. നമുക്ക് നല്ലോണം തിളച്ച് വരട്ടെ, അതുവരെ കത്തട്ടെ. അപ്പം നമ്മളെ രസം നമുക്ക് തുറന്ന് നോക്കാമല്ലോ. ഞാൻ ഇപ്പോൾ ഒരു 20 മിനിറ്റായി. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കി നോക്കിയിരുന്നു കേട്ടോ. ഇപ്പം നമ്മളെ തക്കാളിയെല്ലാം നല്ലോണം വറ്റി വെന്ത്, നമ്മളെ തക്കാളിയെല്ലാം കണ്ട തക്കാളി ഉള്ളിയെല്ലാം നല്ലോണം വെന്ത് ഇതായില്ലേ പേസ്റ്റ് നമ്മളിതിലെല്ലാം രസത്തിൽ ഇഴുകി ചേർന്ന് കണ്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ഇടേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 1/2 ടീസ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചതാണ് ഇത്. നമുക്കിത് ചേർക്കാം. ഒരു 1/4 ടീസ്പൂണ് കായപ്പൊടി. നല്ല മണടിക്കുന്നുണ്ട് കായത്തിൻ്റെയും ഉലുവേൻ്റെയും ഇട്ടേരം. ഇത്
ഇനി നമുക്ക് മല്ലിയില ഇടണ്ടേ. മല്ലിയില ഇട്ടാലല്ലേ രസത്തിനൊരു ടേസ്റ്റ് കിട്ടും. മല്ലിയില ഇട്ട് പിന്നെ നമ്മളെ കറിവേപ്പില, നമ്മളെ വീട്ടിലുള്ള കറിവേപ്പില ഇഷ്ടത്തിന് ഇട്ടോളൂ. ഇത് കുടിച്ചാൽ തന്നെ നമ്മൾ ഈ കൊറോണ കാലത്തെല്ലാം നല്ല തൊണ്ടക്കെല്ലാം നല്ല സുഖമായിരിക്കും. എല്ലാവരും വീട്ടിലുണ്ടാക്കി വെക്കുക. അതിനൊരു ഞായറാഴ്ച എല്ലാം ഉണ്ടാക്കി വെച്ച് കുട്ടികൾക്കും എല്ലാവർക്കും കൊടുക്കുക. നല്ല നമ്മളെ ഇതിനെല്ലാം തൊണ്ടക്കും എല്ലാം നല്ലതാണ്, ആരോഗ്യത്തിനെല്ലാം നല്ലതാണ്. ഈ കൊറോണ സമയത്തെല്ലാം ഇത് കുടിക്കാൻ നല്ലതല്ലേ. ഞാൻ ഉപ്പ് നോക്കട്ടെ. ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പിടാലോ. നമ്മൾ 1 ടേബിൾ സ്പൂണല്ലേ ഇട്ടിട്ടുള്ളൂ, 1/2 ടേബിൾ സ്പൂണും കൂടി ഉപ്പിട്ട്. നല്ല പുളിപ്പും എരിവും എല്ലാം ഉണ്ട്, നല്ല കുരുമുളകിൻ്റെ എരിവെല്ലാം ഉണ്ട് നല്ല. ഇനി നമുക്കിത് ഇറക്കി വെച്ചിട്ട് വറുത്തിടണം. രസത്തിൽ വറുത്തിടലല്ലേ. ഇനി അടുപ്പ് ഓഫ് ആക്കട്ടെ. ഇതെല്ലാം രസമല്ലായി, ഇനി നമുക്ക് അടുപ്പ് ഓഫ് ആക്കാം. നല്ലോണം ഇനി ഇതിൽ തന്നെ വെന്തോളും. കണ്ടോ മല്ലിയിലയെല്ലാം ഓഫാക്കാം. അപ്പോൾ നമ്മൾ രസത്തിന് വറുത്തിടാൻ എന്താ ചീനച്ചട്ടി വെച്ച് നല്ലോണം ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കാമല്ലോ. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നല്ലോണം ചൂടാകട്ടെ. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി കടുകിട്ട് ഒരു 5 അല്ലി വെളുത്തുള്ളി ചതച്ചതാണ്. ഇത് വറുത്തിട്ട് നല്ലൊരു മണമായിരിക്കും രസത്തിന്. നല്ല മണം ഉണ്ടാവും. രസം എപ്പോൾ മൂടി വെക്കണം, നല്ല ചൂടോടെ കുടിക്കണം. അതായത് നമ്മളെ തൊണ്ടക്കെല്ലാം നല്ലതാണ്, ഹെൽത്തിയാണ്. നമ്മൾ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നില്ല. തീ കുറച്ച് വെക്കുക. 2 കായ്മുളക് കൂട്ട്. ഇനി അടുപ്പ് വെക്കാം. രസത്തിലേക്ക് വയ്ക്കാം. നല്ല മണമടിക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഹെൽത്തിയാണ്. ഇപ്പോൾ ഈ കൊറോണ സമയത്ത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. എൻ്റെ വീഡിയോ എല്ലാവരും കാണുക. എല്ലാവരും എന്നിട്ട് ഉണ്ടാക്കി നോക്കണം രസം കേട്ടോ മക്കളെ. അപ്പോൾ തന്നെ മൂടി വെക്കണം. കേട്ടോ നമ്മളെ അടിപൊളി രസം റെഡിയായി. ഹലോ ഗായ്സ്, ഇന്ന് അമ്മ ഉണ്ടാക്കിയത് വെജിറ്റബിൾ മീലാണ്. വെജിറ്റബിൾ മീൽസിൽ എന്തെല്ലാം വെച്ചാൽ ചക്കയുണ്ട്, പിന്നെ നമ്മുടെ അടിപൊളി പരിപ്പ് കറി, പിന്നെ നമ്മുടെ സ്വന്തം രസം. ഇതാണ് ഇന്നത്തെ നമ്മുടെ അമ്മ ഉണ്ടാക്കിയത്. മെയിൻ രസമാണ്. ഈ പരിപ്പും ചക്കയും ആക്കുന്ന നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട് അതിൽ. അപ്പോൾ അതിൽ ചക്കയെല്ലാം കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് ആക്കണം കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ മോരാണ്. ഓക്കെ, ഇതെല്ലാം അമ്മ ആക്കിയത്. ഇനി നമുക്ക് പരിപ്പ് കറി കൂട്ടിയിട്ട് തിന്നുന്ന തന്നെ ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒടുക്കത്തെ ടേസ്റ്റാണ് പരിപ്പ് കറി. ശരിക്കും പരിപ്പ് കറി ഇങ്ങനെ കൂട്ടി ഇങ്ങനെ കുറച്ച് കുഴച്ച് എന്നിട്ട് കുറച്ച് മോരിങ്ങനെ എടുത്തു കയ്യിലോട്ട് ഇങ്ങനെ ഒഴിക്കുക. എന്നിട്ട് കുറച്ച് കുടിക്കുക. ഇതിൻ്റെ അതിങ്ങനെ ഒഴിക്കുക. ഇങ്ങനെ മിക്സ് ചെയ്യുക. ഒടുക്കത്തെ ടേസ്റ്റാണ്. അമ്മേൻ്റെ മെയിൻ സംഭവം രസമാണ്. കണ്ടോ നമ്മളിപ്പോൾ രസം നിങ്ങൾ ഉണ്ടാക്കുന്നില്ലേ അമ്മ രസം. രസത്തിനെ പറ്റി പറയാന്ന് വെച്ചാൽ നമ്മൾ കുറേ കാര്യങ്ങളുണ്ട്, കുറേ കഥയുണ്ട്. നമ്മൾ ചെറുപ്പത്തിലേ എൻ്റെ അച്ചാച്ചൻ്റെ നമ്മളിപ്പോൾ ഞാൻ ഈ ഇരിക്കുന്ന സ്ഥലത്ത് നമ്മൾ അച്ചാച്ചൻ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ തൊട്ടപ്പുറം ഇപ്പുറം ഇരിക്കും. ഞാനും എൻ്റെ പെങ്ങള് വിജിനിയും. എന്നിട്ട് അച്ചാച്ചൻ നമ്മക്ക് ഒഴിച്ചു തരും. അച്ചാച്ചൻ ഇങ്ങനെ ഒഴിക്കുന്നത് ഇപ്പം ഇങ്ങനെ അച്ചാച്ചനെ ഇവിടെ ഇരുന്നിട്ട് കൊടിക്കുന്നത് ശരിക്കും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട് ശരിക്കും. അപ്പോൾ രസം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഓർമ്മ വരുമെന്ന് വെച്ചാൽ നമ്മൾ അച്ചാച്ചനാണ്. അപ്പോൾ ഈ രസം കണ്ട അമ്മിത ആ രസമാണ് അമ്മ ആക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ രസം നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ നല്ലോണം ഇളക്കണം. ഇങ്ങനെ ഇളക്കി അന്നേരം അടിയിലുള്ള ഇങ്ങനെ ഓരോ അടിയിലുള്ള സംഭവമെല്ലാം മുകളിലോട്ടേക്ക് വരും. ഇനി നമ്മളിങ്ങനെ ഒരു കയ്യിൽ ഇങ്ങനെ എടുക്കുക. ഈ പൊളിയാണ്, ഒന്നും പറയാനില്ല. ശരിക്കും സൂപ്പറാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ഒരുവിധം മലയാളികൾക്ക് രസം നമ്മുടെ സദ്യ കൂടെ രസം കൂട്ടി കഴിക്കാത്ത ആരും ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും മീനെല്ലാം ഇടയ്ക്ക് അമ്മയോട് പറയാം, അമ്മ എനിക്ക് സാമ്പാറോ അല്ലെങ്കിൽ മോര് അതുപോലെ പരിപ്പ് കറി ഇതെല്ലാം കൂട്ടിയിട്ട് ഒരിക്കലും മിസ് ചെയ്യാൻ ഞാൻ വിടയില്ല. ഒരു മാസത്തിൽ അമ്മയോട് എന്തായാലും ഈ ഒരു ഇതിലൂടെയെല്ലാം നമ്മൾ പോകും. എന്തായാലും ഇതെല്ലാം നമ്മൾ കഴിക്കലുണ്ട്. നമ്മൾ പാർട്ട് ഓഫ് അവർ ലൈഫാണ്. അപ്പം ഈ ഒരു രസം
പ്രത്യേകിച്ച് ഈ ഒരു രസം നമ്മുടെ അച്ചാച്ചനെല്ലാം നമ്മളെ അച്ചാച്ചനെല്ലാം കുടിക്കുന്ന ആ ഒരു രസമാണ്, കുടിച്ച രസമാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, ഒരിക്കലും മിസ് ചെയ്യരുത്. അപ്പം നമുക്ക് ആ ടേസ്റ്റ് കിട്ടുന്നുണ്ട്, എനിക്ക് ആ ടേസ്റ്റ് ഞാൻ അനുഭവിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കും കൂടി ആ ഒരു ടേസ്റ്റ് നിങ്ങൾ മിസ് ചെയ്ത് നിങ്ങളും അത് അനുഭവിക്കണം, അതിലൂടെ പോകണം. നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ഇതല്ലേ. പിന്നെ അതേപോലെ നമ്മൾ കൂടുതൽ ഫുഡൊക്കെ കഴിച്ചാൽ നമുക്ക് നമ്മുടെ ദഹനവും നടക്കും അതിലൂടെ, രസം കുടിക്കുന്നത്. അപ്പോൾ അതും ബെസ്റ്റാണ്. അപ്പോൾ അമ്മേൻ്റെ ഈ വീഡിയോ എല്ലാവരും, രസത്തിൻ്റെ വീഡിയോ എല്ലാവരും കാണും. അതെ, അമ്മ പറയുന്ന പോലെ ആഴ്ചക്ക് ഒരു ദിവസമൊക്കെ ഉണ്ടാക്കുക. എന്നിട്ട് അഭിപ്രായം അമ്മേൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അമ്മേൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അമ്മ എപ്പോഴും പറയുന്ന പോലെ ആ ബെല്ലൈക്കണും കൂടി ഞെക്കിക്കോ. ഈ ഒരു വീഡിയോ നമ്മൾ അച്ചാച്ചനെ അമ്മമ്മേനെ നമ്മൾ ഓർക്കുന്നു. ഓക്കെ.